വാഴച്ചാൽ ഫോറസ്റ്റ് ട്രക്കിങ്ങിന് ഉള്ളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. ഒരു ഫാമിലി മൊത്തം ആളുകളും നിന്നിട്ട് എന്തോ ഒരു കായ പറക്കുന്നു, കുറെ ചാക്കിലാക്കുന്നു, കൊണ്ടുപോകുന്നു. എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് നിങ്ങൾ പല ഷാമ്പുവിന്റെ പരസ്യത്തിലും ഷിക്കാക്കായ് എന്നൊരു പേര് കേട്ടിട്ടുണ്ടോ? ചീവയ്ക്ക അഥവാ ഷിക്കാക്കായ്. ഇതിൽ ആൽക്കലൈൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത്ര വൈറ്റമിൻ എ, സി, ഇ, ഡി തുടങ്ങിയ എല്ലാം അടങ്ങിയിട്ടുള്ള ഈ സംഗതിയിൽ സോപ്പോണിൻ എന്നൊരു ആൽക്കലൈനും കൂടിയുള്ളത് കാരണം പണ്ട് കാലം മുതൽക്കേ ഇത് തുണി വൃത്തിയാക്കാനും ഒപ്പം കേശ സംരക്ഷണത്തിനും മറ്റ് ആയുർവേദ ഔഷധങ്ങളിലും ഉപയോഗിച്ചു വരുന്ന സംഗതിയാണത്രേ. പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്ന ഈ സംഗതി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എന്നെപ്പോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.